വടക്കൻ ഇസ്രയേലുണ്ടായ മിസൈൽ ആക്രമണത്തിൽ കൊല്ലം സ്വദേശിയായ യുവാവ് കൊല്ലപ്പെട്ടു. കൊല്ലം സ്വദേശി നിബിൻ മാക്സ്വെല്ലാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിൽ രണ്ട് മലയാളികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. കൊല്ലം വാടി സ്വദേശിയാണ് നിബിൻ. കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് വ്യോമാക്രമണം ഉണ്ടായത്. രണ്ടു മാസം മുൻപാണ് ഇസ്രയേലിൽ നിബിൻ എത്തിയത്. ഇന്നലെ വൈകിട്ടായിരുന്നു 4:30 വീട്ടുകാർക്ക് അപകടത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. 5 വയസ്സുള്ള മകളുണ്ട് നിബിന്. മാത്രമല്ല നിബിന്റെ ഭാര്യ 7 മാസം ഗർഭിണിയാണ് എന്നുള്ളതും വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. ഇന്നലെ വൈകിട്ടാണ് വീട്ടിൽ നിബിന്റെ മരണവാർത്ത നിബിന്റെ തന്നെ സഹോദരൻ വഴി എത്തുന്നത്. ജനുവരി മാസത്തിൽ ആണ് ജോലിക്കായി നിബിൻ ഇസ്രായേലിൽ പോയതെന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. മാത്രമല്ല ദുബായിൽ നല്ലൊരു ജോലിയിലിരുന്ന വ്യക്തിയായിരുന്നു. എന്നാൽ കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ജോലി, കുടുംബജീവിതമൊക്കെ നല്ല രീതിയിൽ പോകാൻ വേണ്ടിയായാണ് നിബിൻ ഇസ്രായേലിൽ ജോലി തേടിയെത്തിയത്. കൃഷി സംബന്ധമായ ജോലിയാണ് നിബിന് ലഭിച്ചിരുന്നത്. വെറും 2.5 മാസമേ ആകുന്നുള്ളൂ നിബിൻ പോയിട്ട് എന്നുള്ളതുമാണ് പിതാവ് പറയുന്നത്. നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ വലിയ പ്രതീക്ഷകളോടെയാണ് യുവാവ് പോയത്. ഒരു കുടുംബത്തിന് തന്നെ വലിയൊരു പ്രതീക്ഷയായിരുന്നു നിബിൻ എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. ഇപ്പോൾ ഇസ്രയേലിൽ ഷെല്ല് ആക്രമണത്തിലാണ് നിബിൻ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് സഹോദരൻ, നിബിന്റെ തന്നെ സഹോദരൻ ഇസ്രയേലിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്. സഹോദരനാണ് ആദ്യമായി വീട്ടിൽ വിളിച്ചറിയിക്കുന്നത്. ഇപ്പോൾ നിബിനെ നാട്ടിലെത്തിക്കേണ്ട, നിബിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു എന്നുള്ളതാണ് ബന്ധുക്കൾ പറയുന്നത്.